Welcome to Swapnas Wonderland. Welcome to the houseboat. അങ്ങനെ ഇന്നത്തെ ദിവസം ഇന്ന് രാത്രിയാണ്. സോ നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്രത്തോളം സംസാരിക്കുമ്പോൾ ശരിയാവുന്നറിയില്ല. നമ്മള് ഗുൽമർഗിന്ന് ഐസിലൊക്കെ വീണുരുണ്ട് എത്തിയതാണ്. എത്തി നമ്മൾ നേരെ ഹൗസ് ബോട്ടിൽ ചെക്ക് ഇൻ ചെയ്തു. ഇന്ന് നമ്മുടെ ഡൽ ലേക്കില് ശ്രീനഗറിലെ ഫേമസ് ആയിട്ടുള്ള ഡൽ ലേക്കിലെ ഹൗസ് ബോട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഹൗസ് ബോട്ട് പോലെ ഇങ്ങനെ പോവില്ല. പോവാൻ വേറെ ഷിക്കാർ, നമ്മൾക്കറിയാം ഷിക്കാറിൽ ആണ് നമ്മൾ പോവുക. നമുക്ക് ഡൽ ലേക്ക് ഫുള്ള് കറങ്ങുകയൊക്കെ ചെയ്യാം. ഇത് നമുക്ക് വെറുതെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ. ഇത് ഫുൾ മരമാണ്, വുഡൻ വർക്ക് ആണ് കേട്ടോ. ഓരോ വർക്കും അടിപൊളിയാണ് അല്ലേ. പിന്നെ ഇവിടുത്തെ ഹീറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്. തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. നല്ല ചൂടാട്ടോ. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഇത് ഫുൾ ഇങ്ങനെ റൂം ഫുൾ ഹീറ്റ് ആകും. പിന്നെ പൊതുവേ വുഡൻ ആയ കാരണം പുറത്തത്തെ അത്ര തണുപ്പ് ഉള്ളിലുണ്ടാവില്ല. തണുപ്പ് കുറവാണ് എന്നാണ് പറയാ, പക്ഷെ നല്ല തണുപ്പുണ്ട്. കാരണം പുറത്ത് അതിഗംഭീരമായ തണുപ്പാണ്. ഞങ്ങള് ഇപ്പൊ രാത്രിയാണ് ഞങ്ങള് വന്നത്. ഓഫ് ഒരു 5 മിനിറ്റ് ഉള്ളു ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട്. ഇത് ഒരു ചെറിയ ഷിക്കാരയിലാണ് നമ്മളിങ്ങോട്ട് ബോട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ കൊണ്ടുവരുന്ന ഒരു 5 മിനിറ്റ് അയ്യോ അതിന്റെ നമുക്ക് റൂം കാണിച്ചു തരാം. അപ്പോ ഇങ്ങനെ ഒരു സംഭവത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കാൻ പോകുന്നത്. അപ്പൊ ഇതില് ശരിക്കും 3 മുതൽ 5 വരെ റൂമാണ് ഇങ്ങനത്തെ ഹൗസ് ബോട്ടിൽ ഉണ്ടാവുക. അപ്പൊ നമ്മളെ ഇതില് 4 റൂംമേറ്റ് ഉണ്ട്. പക്ഷെ ഒറ്റ നമ്മളും പിന്നെ വേറൊരു ഗസ്റ്റുമാണ് ഇപ്പൊ ഇതിലുള്ളത്, ഇപ്പൊ വന്നിട്ടുള്ളത്. എന്താണ് ചൂടുണ്ടോ? ഇതെങ്ങനെയാ കത്തിക്കുന്നത് ഞാൻ അവരോട് പറഞ്ഞാൽ അവര് റൂമിൽ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. പിന്നെ രാവിലെയൊക്കെ നമുക്ക് വന്നിരിക്കാനുള്ള, നമ്മള് നാളെ ഉച്ചക്ക് വരെ ഫുൾ ഡേ ഒരേ ദിവസം പറഞ്ഞ പോലെ ഈ ബോട്ടിലാണ്. നാളെ ഉച്ച വരെ നമ്മൾ ഇവിടെയാണ്. നാളെ ഇവിടുന്ന് നമ്മൾ ചെക്ക്ഔട്ട് ചെയ്ത് നേരെ എയർപോർട്ടിലേക്ക് മുംബൈയിലേക്ക് റിട്ടേൺ. ഇവിടുന്ന് രാവിലെ നമ്മള് ഷിക്കാര റൈഡ് ബോട്ടില് അതൊക്കെ പോവും. നല്ല തണുപ്പാണ്, എന്തൊക്കെയാണ് ഉണ്ടാവാണാവോ. സോപ്പോ ഇതാണ് ലിവിംഗ് റൂം. ആ ഇത് ലിവിംഗ് റൂം ആണ്. സോപ്പോ ഒന്ന് പുറത്തേക്ക് ഒന്ന് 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 പുറന്ന് കാണാൻ. പക്ഷേ ഞാൻ സത്യം പറയട്ടെ, സ്നോഫാളിന്റെ അവിടേക്ക് തണുപ്പില്ല. അയ്യോ സ്നോല് എത്ര നേരം കിടന്നു. സ്നോഫോൾ ചെയ്യുമ്പോഴുള്ള തണുപ്പ് നമുക്ക് സഹിക്കാം, പക്ഷെ ഇങ്ങോട്ട് താഴത്തേക്ക് വരുമ്പോഴേക്കും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് എന്താ സംഭവം? അപ്പൊ അവരും പറഞ്ഞല്ലേ സ്നോഫോളിന്റെ സമയത്ത് തണുപ്പ് കുറയും, അതല്ലാതെ ഉള്ള താഴത്തേക്ക് വരുമ്പോഴേക്കുള്ള തണുപ്പ് കൂട്ടി. നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോയാലോ. അതെ, ഡൈനിങ് ഏരിയ. ഇതാണ് ഡൈനിങ് ഏരിയ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഇവിടത്തെയും ഹൗസ് ബോട്ട് ടോട്ടലി ഡിഫറെന്റ് അല്ലേ. നമ്മൾ വിചാരിക്കും ഹൗസ് ബോട്ട് പറയുമ്പോൾ സെയിം അല്ല കേട്ടോ, ഫുൾ എല്ലാം കൊണ്ടും ഡിഫറെന്റ് ആണ്. ഇതില് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതല്ല, ഇതിനെക്കാട്ടിലും ഉള്ളത് അടിപൊളിയുള്ളത് ഉണ്ടാവും, വില കുറഞ്ഞതും ഉണ്ടാവും. ഒക്കെ എല്ലാം നമ്മുടെ നമ്മുടെ ബജറ്റിനനുസരിച്ചാണ് അവരത്. വീഡിയോയിൽ രംഗത്ത് ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട് ഞാൻ ഈ റിസ്ക് ഏറ്റെടുക്കുകയാണ്. ഇത് സ്ലൈഡിംഗ് ഡോർ ആണ് കേട്ടോ. ഇതാണ് ഫ്രണ്ട്, നാളെ രാവിലെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ്. ഓ ഇത് ഇവിടെ അങ്ങനെ ദ ലേക്ക് ഫുള്ള്. അവിടെയൊക്കെ ഇതുപോലുള്ള പല ഹൗസ് ബോട്ടുകളും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടേക്കാണ് നമ്മൾ വന്നത്. അവിടുന്ന് നമ്മൾ ആ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലായിരുന്നു നമ്മളെ കാറ് നിർത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. അത് ഷിക്കാരയിലാണ് വന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവമാണ് ഇതിൻ്റെ ഫ്രണ്ട് കാണുന്നത്. എന്നാൽ ഞാൻ ഉള്ളിലേക്ക് കയറിക്കോളൂ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്ര തണുപ്പാ. റൂം ടൂർ, റൂം ടൂർ ഓഫ് ഹൗസ് ബോട്ട്. അങ്ങനെയാണോ ഹൗസ് ബോട്ട് ടൂർ? എങ്ങനെ വേണമെങ്കിലും പറയാമെന്ന് പോണ പോക്കുണ്ടോ. ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പൊ അതവിടുത്തെ നമ്മളിങ്ങനെ വന്നത്. ഇതൊരു ചെറിയ മുകളിലേക്ക് കയറി പോവാൻ ഒരു ഏരിയ. ഇവരുടെ സംഭവങ്ങളാണ് ഇതൊക്കെ ഉണ്ടോ. ട്രെയിനിലെ കമ്പാർട്ട്മെന്റ് പോലെയാണ് സംഭവം, കൂപ്പി സിസ്റ്റം പോലെ. ഇത് ഇവിടെ ഒരു റൂമുണ്ട്, നമ്മുടെ സെക്കൻഡ് റൂം. അപ്പുറത്ത് വേറെ 3-4 അങ്ങനെ റൂം ഉണ്ട് തോന്നുന്നു. നമ്മുടെ റൂം ഇതാണ്. ഇതാണ് ഇഷ്ടം.
സെറ്റിംഗ് ഇതിൽ ഏതാണ് ബാത്റൂം ഏതാണ് റൂം ഒന്നും മനസ്സിലാവില്ല അങ്ങനത്തെ രീതിയിലാണ്. ഇത് ഹീറ്റർ ബെഡ് ആണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ടാവും ബെഡ്. പിന്നെ ഇവിടെ ഫുള്ള് റൂം ചൂടാവാനുള്ള ഇങ്ങനെ സിസ്റ്റം. ഞാൻ അയാളെ വിളിച്ചിട്ട് അത് കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ വാഷ്റൂം അവിടെ ഉണ്ട്, ബാത്റൂം അവിടെ ഉണ്ട്. ഇതാണ് ബാത്റൂം കേട്ടോ. അപ്പൊ ഈ വുഡനില് നമ്മള് വെള്ളാക്കാൻ പാടില്ല, അത് വെള്ളം പോവാനുള്ള സ്ഥലം. അതുകൊണ്ട് ബാത്ത് ടബിൽ ഇരുന്നിട്ട് വേണം നമ്മള് കുളിക്കാൻ. അവിടെ ബാത്ത് ടബ് ഉണ്ട്, കുളിക്കലൊന്നും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഓ, അപ്പൊ അങ്ങനെയാണ്. ബാക്കിയുള്ളൊക്കെ ഇങ്ങനെ വുഡൻ ടൈപ്പ് സംഭവങ്ങള്, ആ ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇന്റീരിയർ അടിപൊളിയാണ്. അപ്പൊ ഞാൻ അങ്ങേരെ ഒന്ന് വിളിച്ചിട്ട് ഇതെങ്ങനെ ഒന്ന് കത്തിക്കാൻ പറയാം, കാരണം ഭയങ്കര തണുപ്പ്. മൂപ്പരൊന്ന് വിളിക്കാം ഒരാള്. പുറത്തത്തെ ആ ഒരു തണുപ്പിന്റെ ഉള്ളിൽ പെട്ടെന്ന് ഉള്ളിൽ കയറുമ്പോ നമുക്ക് വിചാരിക്കും ഹോ ഇവിടെ എന്തോ സുഖാന്നുള്ളത്. പുറത്തിന്റെ അമ്മേ, ഉള്ളില് തണുപ്പ് ഉണ്ടാവില്ല. ആ ഷിക്കാരയിൽ ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് പോകുന്നത് രാത്രി കണ്ടാണ്. രാത്രി ഇവിടെ പിന്നെ ഒരു പ്രത്യേക തണുപ്പാണ്. പക്ഷെ ഞങ്ങൾക്ക് ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ നമുക്കൊരു 2-3 ദിവസം കൊണ്ട് കുറെയൊക്കെ നമ്മുടെ ബോഡി അതിന് ഇതായി. കാരണം ഞങ്ങൾ പോയ 2 ദിവസം നിന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ശ്രീനഗറിനേക്കാളും ഒരുപാട് തണുപ്പുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പൊ അവിടുന്ന് ശ്രീനഗറിലേക്ക് വന്നപ്പോ ഇന്നലെ ഞങ്ങൾ പറയുന്നു അധികം തണുപ്പില്ലല്ലോ. ഒരാഴ്ച കൊണ്ട് നമ്മളത് റെഡി ആയി തുടങ്ങി എന്നുള്ളതാണ്. ഇതിപ്പോ ലേക്കിന്റെ അടുത്തായ കാരണേ, ചെറിയൊരു ലേക്കിന്റെ ഉള്ളിലായ കാരണം അത്യാവശ്യം നമുക്ക് നല്ല തണുപ്പ് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവമാണ് ഇതിന്റെ ഉള്ളിൽ ഒരു ഹീറ്റർ സിസ്റ്റം പോലെ പ്രവർത്തിക്കുന്നത്. ബുഖാരി ഇതാണ് റൂമിനെ മൊത്തം ചൂടാക്കുന്നത്. ഇപ്പൊ അത് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് വിറകിന്റെ കൊള്ളിയൊക്കെയാണ് അതൊക്കെ കത്തിക്കുക. എന്നിട്ട് പുക പോകുന്നതാണ് ഈ കുഴൽ പുറത്തേക്ക്. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളില റൂം ചൂടാക്കണ സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിൽ കത്തിപ്പിടിക്കണം. അങ്ങനെ ഒന്ന് റൂം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സോപ്പ് ചൂളി പിടിച്ചിരിക്കുന്നുണ്ട്. മറ്റേ നമുക്ക് ഹോട്ടലിൽ എങ്ങനെ വെച്ചാൽ ഹീറ്റർ ഉണ്ടാവും, സെൻട്രലൈസ്ഡ് ഹീറ്ററും ഹീറ്ററും ഉള്ള കാരണം ഭയങ്കര ചൂടായിരിക്കും. ഒരു 30 ഡിഗ്രിയിലൊക്കെ വെച്ച റൂമിന്റെ ഉള്ളിൽ. ഇതെന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ സംവിധാനം ഇല്ലാത്ത കാരണം ഈ ഒരു ഏരിയയാണ് അങ്ങനെ ചൂടാവുള്ളൂ. അങ്ങനെ പൊതുവേ തണുപ്പ് സഹിക്കാൻ പറ്റാത്ത ടീംസ് ആയ കാരണം ഞാൻ ഉരുകണ പോലെ. ആ ഹാ ഹാ, എന്തൊരു സുഖം. ഇനി ഒന്നും ഇവിടെ കിടന്നുറങ്ങാന്നാ പറഞ്ഞ രമേഷേട്ടനോട്, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ അത്ര ചൂട്. നല്ല നമ്മളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ മെല്ലെ നമുക്ക് വിടാം. തണുത്തിട്ട് കൈ രണ്ടും കഴിക്കാൻ പോലും പുറത്തെടുക്കില്ല തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് പ്ലേറ്റിലേക്ക് അങ്ങനെ വായ കൊണ്ടുവന്ന് കഴിക്കുന്ന തോന്നുന്നു. കൈ കഷ്ടം. ഇവരുടെ സമ്മർ എന്ന് പറഞ്ഞാൽ 28-29 ഡിഗ്രിയാണ് മാക്സിമം. ആ സമയത്ത് ഇവര് രാവിലെ 11 മണി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 5 മണിക്ക് പുറത്തിറങ്ങുള്ളൂ. ചൂട് കാരണം 28-29 കേട്ടോ, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. 28-29 അവര് ഭയങ്കരമായിട്ട് ഫെഡപ്പ് ആവുന്നു. അപ്പൊ നമ്മുടെ വിന്റാണ് 23-24. അപ്പൊ അലച്ചപ്പോ അവര് എങ്ങനെയാവും ഇവര്. പക്ഷെ അത് ഓരോരുത്തരല്ലേ, നമുക്കൊട്ടും പറ്റില്ല. പിന്നെ നമ്മള് പൊതുവേ തണുപ്പ് ഇഷ്ടപ്പെടാത്ത ഒരു ഗാങ് ആണ്. പൊതുവേ തണുപ്പിനോട് ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ പുറത്ത് അവിടെ സ്നോയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല. സ്നോഫോൾ നല്ല എൻജോയ് ചെയ്തു മിത്തു അല്ലേ. മിത്തുവിന് വലിയ കുഴപ്പമല്ലേ ഉണ്ടോ ഇപ്പൊ ഇന്നത്തെ തണുപ്പ്? ഷിക്കാരയിൽ ഇരുന്ന് പാട്ടൊക്കെ പാടിയെന്നുണ്ടെങ്കിലും തണുത്തിട്ട് എങ്ങനെയാണ് തോന്നുന്നുണ്ടായിരുന്നു. ഇങ്ങനെ തണുപ്പണിച്ചാൽ നാളെ രാവിലെ എന്താവും അവസ്ഥ ആണാവട്ടോ. ഡെൽ ലേക്ക് എന്നുള്ളത് നമ്മള് പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, ഇപ്പോഴും കേൾക്കാറുള്ളതാണ് ഡെൽ ലേക്കിനെ പറ്റിയിട്ട്. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അത് കാണാൻ എന്ത് രസമറിയോ, നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല, ഇത്രയും ഭംഗിയെ കാണാൻ. അങ്ങനെ ഒരു ചെറിയ ഫുഡ് അടി കഴിഞ്ഞതിന് ശേഷം തിരിച്ച് റൂമിലെത്തി
ഫുഡ് വളരെ നോർമലായിട്ടുള്ള ഫുഡായിരുന്നു. ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇവരുടെ സംഭവത്തിൽ. രാവിലെ എണീറ്റിട്ട് നമുക്ക് ഇനി റെഡി ആയതിന് ശേഷം നമുക്ക് ഷിക്കാര റൈഡിനൊക്കെ പോവാം. അത് എത്ര മണിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്കൊരു 12 മണിക്കെങ്കിലും നമുക്ക് ഇവിടുന്ന് ചെക്ക്ഔട്ട് ചെയ്യണം. 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 12 മണിക്കെങ്കിലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് ഫോട്ടോസും ഷിക്കാര റൈഡും അതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. തണുപ്പ്, നല്ല തണുപ്പാണ് ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഈ ലേക്കിൻ്റെ അടുത്ത് നല്ല തണുപ്പാണ് കേട്ടോ. പക്ഷേ ഈ ലേക്കിന്റെ ബ്യൂട്ടി നാളെ രാവിലെ, നാളെ രാവിലെയാണ് ഇതിന്റെ ബ്യൂട്ടി ഒന്ന് ഉള്ളിലത്തെ ബ്യൂട്ടി കണ്ട് മയങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി നാളെ നമുക്ക് ലേക്കിന്റെ ബ്യൂട്ടി കൂടെ കാണാം. രാവിലത്തെ ഈ തണുപ്പിലും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞ് പിടിച്ച ഒരു അന്തരീക്ഷത്തിലും പിന്നെ എഗെയിൻസ്റ്റ് സൺലൈറ്റ് ഒക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസ് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റി. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ, നമ്മളിവിടെ ഈ ഡാൽ ലേക്കിൻ്റെ ഫോട്ടോ നോക്കുമ്പോൾ ഇതൊരു വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണോ നമുക്ക് തോന്നും. പക്ഷേ നമ്മളത് റൺ ചെയ്യുമ്പോഴാണ് ഇതൊരു വീഡിയോ ആണെന്ന് തോന്നുന്നത്. അങ്ങനെയായിരുന്നു എല്ലാ ഫ്രെയിമിലും എനിക്ക് കാണുന്നത്. ഇതൊരു പെയിൻറ്റിംഗ് പോലെ തോന്നുന്നുണ്ടായിരുന്നു ഇവിടുത്തെ ഈ ഒരു സീനറി. ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ലേക്കിൻ്റെ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ആ എന്താ ഒരു ഭംഗിയാണ്. ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് വന്നിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു രാവിലെ നേരത്തെ എണീറ്റ് വരാൻ പറ്റാത്ത 9:30 ഈ സമയത്ത് പോലും നമുക്ക് വരാൻ പറ്റില്ല. പക്ഷെ കുറച്ചൊരു വെയിലുള്ളതുകൊണ്ട് വന്ന് നിൽക്കാം എന്നുള്ളൊരവസ്ഥയെ. നിറയെ ഈ ചെറിയ ബോട്ടുകളും ഷിക്കാര ബോട്ടുകളും പിന്നെ ഇവര് സാധനങ്ങള് പൂവ്. ഞാൻ രാവിലെ വന്നപ്പോ എത്ര പേരെ ഓരോ കളിപ്പാട്ടങ്ങള് സാധനങ്ങള് ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ ഇവിടെ വന്നിങ്ങനെ വിൽക്കാൻ വെച്ചിട്ട് ആ അതിലൊക്കെ ഓരോ സാധനങ്ങളുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ വന്നൊരാള് പൂവ് ചോദിച്ചിട്ട് പൂവ് വേണോ വെച്ചിട്ട് ആ അതിലെ ആ ഒരു ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ വേണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇപ്പൊ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഈ ഷിക്കാരയിൽ ഒന്ന് റൈഡ് നടത്താം. ബ്രേക്ക്ഫാസ്റ്റ് ഷിക്കാര റൈഡ് അത് മാത്രമാണ് ഇനി നമ്മുടെ ഷിക്കാര റൈഡാണ് നമ്മുടെ ഇനി കാശ്മീർ ട്രിപ്പിൽ ബാക്കിയുള്ളത്. ബാക്കി എല്ലാം നമ്മൾ അത് കൂടെ ഒക്കെ നടക്കാം. ഇത് ഇങ്ങനെ ഓരോ ഹൗസ് ബോട്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. അവിടെ താമസിക്കാൻ അവർക്ക് സ്ഥലമുണ്ട്. ഈ ഹൗസ് ബോട്ട് എന്നുള്ള സംഭവം ഇല്ലേ, നമ്മൾ ശരിക്കും ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യേണ്ട സാധനം തന്നെയാണ്. ഇനി നമ്മളിപ്പോൾ ഒരു ഷിക്കാരയിൽ ഒരു റൈഡ് ഉണ്ട്. അതിൻ്റെ അമ്മോ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണ്, എല്ലാ സാധനവും ഇവിടെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. പണ്ട് ഫിലിംസിലൊക്കെ കാണുമ്പോഴാണ് ഈ പൂക്കളൊക്കെ ഇട്ടത്. ശരിക്കും കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം കേട്ടോ. നല്ല രസാട്ടോ, നല്ല രസമുണ്ട് ഷിക്കാര കാണാൻ. ഷിക്കാരി വേണ്ട ഒന്നും വേണ്ടാണ്ട് ഒരു ഷിക്കാരി ശമ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട് തണുത്തിട്ട്. നമ്മള് പിട്ടും കുറ്റി ആളിത് ഏറ്റവും രസം. ആ ഇവിടെ
അവര് പക്ഷെ അവര് കാണിച്ചു തന്നു അവർ ഉള്ളിൽ എത്ര ഡ്രസ്സ് ഇടുന്നുണ്ട് അറിയാം. നല്ല പ്രിപ്പയർഡ് ആണ് അവര്. പിന്നെ പിന്നെ അവർക്ക് ഇതൊരു ശീലമായി. ശീലാണല്ലോ അതുപോലെ. തണുപ്പ് കൂടിയാലും ചൂടാവും തോന്നുന്നു. കാലൊക്കെ ഇപ്പൊ ചൂടെടുക്കൽ തുടങ്ങി തണുത്തിട്ട്. അപ്പൊ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ നമുക്ക് നേരെ ഇറങ്ങണം. അങ്ങനെ ഞങ്ങൾ ഷിക്കാര റൈഡിന് പോവാണ്. മിത്തു റെഡി? അങ്ങനെ നമ്മൾ ഷിക്കാര റൈഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായിരുന്നു നമ്മുടെ ഹൗസ് ബോട്ട്. അവിടെ നിന്നാണ് ഇപ്പൊ വരുന്നത്. രാവിലെ അത്ര അധികം ഉണ്ടായിരുന്നില്ല ബോട്ടുകൾ, ഇപ്പൊ കുറെ ഉണ്ട് കേട്ടോ. ഷിക്കാര എല്ലാവരും ഇങ്ങനെ ടൂറിസ്റ്റിനായിട്ട് കറങ്ങാണ്. ഇനി ഇവിടെ അതെ അതെ കിടന്നിട്ട് ഇങ്ങനെ പോവാനുള്ള ടൈപ്പാണ് ഇതിൽ ഇരിക്കാനുള്ളത്. പിന്നെ ഇനി ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്, കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇത് കൂടെ ഇങ്ങനെ പോവാം. ഇപ്പൊ ഇതാണ് ഇവിടെ നോക്കിക്കേ, സൈഡിലൊക്കെ ബോട്ടുകൾ വന്നു. ഇതാണ് മാർക്കറ്റ് ഇവിടെ തന്നെ. ഫ്രൂട്ട് നീ ഖാനോ? ഫ്രൂട്ട് സലാഡ് ഒക്കെ വന്നു. ഫ്രൂട്ട് സലാഡിന്റെ ഉള്ള വന്നു. ഇവിടെ പൂവിന് ഫോട്ടോ വെക്കാളു വന്നു. ഇവിടെ വളയും മാലയും വിൽക്കാളു വന്നു. ഇവിടെ ഇങ്ങനെ നമ്മൾ ഇരിക്കുക, അവരിങ്ങനെ കൊണ്ടുവന്ന് തരും. നമ്മളിങ്ങനെ പോകുമ്പോ അവരിങ്ങനെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ എടുത്തരും. അതിലെ ഡ്രസ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയാണല്ലോ, ഇതില് വെച്ചിട്ട് നമ്മള് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതെന്താ ഇപ്പൊ സൊപ്പ് ഇത് വന്നത്? മാല. വേറൊരു ആള് വന്നിട്ടുണ്ട് കുറെ സംഭവങ്ങളൊക്കെ ആയിട്ട്. എല്ലാം വരുന്നത് കേട്ടോ ഈ മാർക്കറ്റില്. ഫ്ലോട്ട് അടിപൊളി സംഭവം അല്ലേ? എങ്ങോട്ട് പോകണ്ട, എങ്ങനെ ഇരുന്നാ മതി. ഇഷ്ടംപോലെ കമ്മല്. അത് ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ. അതല്ല, തണുപ്പത്ത് ഇന്നലെ നമ്മള് ചോക്ലേറ്റ് കഴിച്ച പോലെ തണുപ്പത്ത് ഇങ്ങനെ കഴിക്കാൻ പറ്റിയതാണ് ഈ ചോക്ലേറ്റ്. സോ ചോക്കോപ്പൈ ശരി, തണുപ്പത്താണോ ചോക്ലേറ്റ് കഴിക്കുക? നമ്മള് സ്നോഫോളിന്റെ ഇടയിൽ കൂടെ അല്ലേ? ഓ, ആ കാണുന്നതാണ് നെഹ്റു പാർക്ക്. ഇപ്പൊ നമ്മള് എത്തിയിരിക്കുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇതാണ് മാർക്കറ്റ്. സൈഡിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഷോപ്സ് ആണ്. ഇതെല്ലാം ഓരോ ഷോപ്പാണ്. ഇതിനാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇത് ഫുള്ള് ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചേട്ടൻ ഇവിടെ ഒന്ന് കയറിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കൺസെപ്റ്റ്? അടിപൊളിയല്ലേ? ദേഹം അനങ്ങാതെ ഇരുന്ന് പർച്ചേസ് ചെയ്യല്ലേ? സാധാരണ ഇപ്പം നമുക്ക് വീട്ടിലെ സാധനങ്ങളെ മേടിച്ച ഒരു ലിസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങാണിച്ച എന്ത് സുഖ. ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മേടിക്കല്ലേ? തണുപ്പ് മാത്രം സുഖമില്ലാത്തല്ലേ? അതെ, സംഭവം അടിപൊളിയാണ്. സീനറി സീനിക് ഓടിച്ചു വരാ, തോന്നി വരാ. ആ, നിങ്ങളെ വണ്ടി തന്നെ പോണുണ്ട്. അങ്ങനെ നമ്മുടെ ഡ്രസ്സിന്റെ ആളും എത്തിയിട്ടുണ്ട്, പൂവിന്റെ ആളും എത്തിയിട്ടുണ്ട്. നമ്മള് ഫോട്ടോ ഒന്ന് ഇവിടുന്ന് എടുക്കാനുള്ള പരിപാടിയാണ്. ഫോട്ടോന് ഇവര് ഭയങ്കര ചാർജാണ് കേട്ടോ പറയാ. ഇതിനൊക്കെയും ചാർജ്, ഭയങ്കര ചാർജാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് മാത്രം മതി, ഫോട്ടോ പിന്നെ ഞാൻ തന്നെ ഒരു കൈ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് അവരെടുത്ത ഫോട്ടോ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അവർ ആൽബത്തിൽ കാണിക്കുന്നത് ഫ്ലാഷൊക്കെ ഇട്ടിട്ട് എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല. അപ്പൊ ഞാൻ തന്നെ ക്ലിക്ക് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഡ്രസ്സിങ് കഴിയട്ടെ. മിത്തുവിനും ചെയ്യിക്കണില്ലേ? മിത്തു ചെയ്യണില്ലേ? യെസ്, ഇങ്ങനെ ഇരുന്നിട്ടല്ലേ സ്വപ്പുന്റെ ഈ ബോട്ടിൽ ഇരുന്ന് അതങ്ങനെ നടക്കട്ടെ. അപ്പൊ സ്വപ്പു റെഡി അല്ലേ ഫോട്ടോന്? ഓക്കെ, ഞാനും ഇനി കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ ആളുണ്ട്. ആ മുജേനാവോ സ്ട്രേറ്റ് ടെക്നിക്കാ ഉസ്കോ. ആ തൊയ് മെങ്കി ചെയ്യും. ആ അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണിക്ക്. അങ്ങനെ നമ്മൾ ഡൽ ലേക്കിൽ പൂക്കളുടെ ഇടയിൽ ഇരുന്ന് കാശ്മീരി ഡ്രസ്സിൻ്റെ ഒരു അടിപൊളി ഫോട്ടോ ഇട്ടു.
ഇതല്ലേ ഇരുന്നു ബാക്കി ഉണ്ടായിരുന്നത്. ഒരാളുടെ ഫോട്ടോ സെഷൻ കഴിഞ്ഞു. ആ അടുത്ത ആള് റെഡി. നമുക്ക് ഈ വലിയ സാധനം പിടിക്കാൻ പറ്റുമോ? വിടണ്ടട്ടാ. ആ ഇപ്പുറത്തേക്കാണ് പിടിക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ഫോട്ടോ സെഷൻ അവസാനിക്കുകയായി. അതുപോലെ തന്നെ അടിപൊളി നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ട്, ഈ സ്ഥലവും ഇതെല്ലാം കൂടി ആയിട്ട് ഇവിടെ ഇരുന്നിട്ടുള്ള ഫോട്ടോ സെഷൻ. അങ്ങനെ ഫോട്ടോ സെഷൻ കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവുകയായി. താങ്ക് യു. ആ മിത്തുവിന് പൂവ് കൊടുത്തു കൊടുക്കണു. മിത്തുവിന് പൂവാണ് അത്ര മിത്തുവിന് പൂവ്. താങ്ക് യു. അപ്പൊ എങ്ങനെ സുപ്പു, ഹാപ്പി അല്ലേ? നല്ല ആൾക്കാരായിരുന്നു, പൂവിന്റെ ആൾക്കാര്, പൂവിന്റെ ആൾക്കാര്. ഇവരൊക്കെ നല്ല മിത്തുവിന് പൂക്കളൊക്കെ കൊടുത്തു. ചലോ ബൈ. എല്ലാവരും നല്ല ആളുകളാണ്. നമ്മള് അവരൊരു പ്രൈസ് പറയും, നമുക്ക് നമുക്ക് പറ്റില്ലാണ്ടെങ്കിൽ നമ്മൾ അതിനെ നെഗോഷിയേറ്റ് ചെയ്യാം. ആ അപ്പൊ അവരവർക്ക് പറ്റരുതെന്ന് വെച്ചാൽ അവര് പറയും. ഇതൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു ഡൽ ലേക്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ അതാണ് ശരി. അപ്പൊ അങ്ങനെയാണ് സംഭവം. നമ്മൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കാണുന്നതിനേക്കാൾ ഉപരി നമ്മൾ മറക്കാൻ പറ്റാത്ത കുറെ എക്സ്പീരിയൻസുകള്. അതെ, അവിടെ ഫുള്ള് ഷോപ്സ് ആണ്. നമ്മൾ ഫുൾ ഡേ സ്ഥലം കണ്ടു വന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഡേ ഡൽ ലേക്കിൽ ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പിംഗ് ഉണ്ട് അല്ലേ? അതെ, ഷോപ്പിംഗ് ഓപ്ഷൻ ഉണ്ട്. നമ്മളിതിനെ ഓൾറെഡി ചെയ്തുട്ടോ, നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റി. പക്ഷെ ഇതിന്റെ ഒറിജിനൽ സംഭവങ്ങളൊന്നും നമ്മള് പർച്ചേസ് ചെയ്തൊക്കെ ഇതിന്റെ ഒറിജിനൽ സംഭവങ്ങളുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. സെഫ്രോനൊക്കെ നമ്മള് അവിടുന്ന് കറക്റ്റ് ഒറിജിനൽ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. അങ്ങനെ നമ്മൾ ഒരു 1 അവർ ട്രിപ്പിന് ശേഷം തിരിച്ച് നമ്മുടെ ഹൗസ് ബോട്ടിന്റെ അടുത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സൂപ്പർ എക്സ്പീരിയൻസ്. നമ്മൾ ഉച്ചക്ക് 11 മണി കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും തണുപ്പ് എന്ന് പറഞ്ഞാൽ സഹിക്കാം അല്ലേ? 11 മണി എന്ന് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര രാവിലെ ഒരു 6 മണി 7 മണിക്ക് എണീറ്റ് പോണ പോലത്തെ ഒരു ഫീല്. ഇപ്പൊ പകുതി ആളുകളും മാർക്കറ്റിലൊക്കെ ഇങ്ങനെ മൂടിപ്പോച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അതെ, ശരിക്കും നമുക്ക് വേണിച്ച എക്സ്റ്റെൻഡ്. ഇന്നിപ്പോ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയും ഫ്ലൈറ്റ് ഉണ്ട്. അപ്പൊ അല്ലാത്ത പലരും ഇവിടെ തന്നെ കിടന്ന് കറങ്ങും ഇതിന്റെ ഉള്ളിൽ തന്നെ പലതും എക്സ്പ്ലോർ ചെയ്തിട്ട്.
അങ്ങനെ ചെയ്യാം. ആ നമ്മൾ ഇത് ലാസ്റ്റ് ദിവസത്തേക്ക് നമ്മൾ ഈ ഡൽ ലേക്ക് നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ റിലാക്സ് ആവും ചെയ്യും, ലാസ്റ്റ് ദിവസം ഓടിപ്പടയാതെ നമുക്ക് നേരെ പോവാ, ചെക്ക്ഔട്ട് ചെയ്യാ, നമ്മൾ കാശ്മീരിനോട് വിട പറയാ. അതെ, ഹൗസ് ബോട്ട് എത്തി. അങ്ങനെ നമ്മളിവിടെ ഹൗസ് ബോട്ടിനോട് വിട പറയാണ്, നമ്മള് കശ്മീരിനോടും വിട പറയുകയാണ്. ഇവിടെ നമ്മള് ചെക്ക്ഔട്ട് ചെയ്തു, ഈ ലേക്കിലൊന്ന് പോവാ നേരെ, അല്ല ലേക്ക് കൂടെ പോയി റോട്ടിലെത്തി നേരെ എയർപോർട്ടിലേക്ക് പോവാ, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കശ്മീരിനോട് വിട പറയുകയാണ്. ഇവിടെ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മള് ലേക്കിലൂടെ ഒന്ന് അപ്പുറത്തേക്ക് പോവാ. അവിടെ നമ്മളെ വണ്ടി കാത്ത് നമ്മളെ നിൽക്കുന്നുണ്ട്, നേരെ എയർപോർട്ടിലേക്ക്. നമ്മളൊരു വൺ അവറിൻ്റെ ഉള്ള എയർപോർട്ടിലെത്തും. അങ്ങനെ അടിപൊളിയായിരുന്നു, 5-6 ദിവസം അടിപൊളിയായിട്ട് നമ്മൾ ശരിക്കും ആസ്വദിച്ചു. ഓരോ ദിവസവും നമ്മൾ, അതെ പറയാതിരിക്കാൻ, ഓരോ സ്ഥലങ്ങളും അത്രയ്ക്ക് അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഏത് സ്ഥലമാണ് കൂടുതൽ ഭംഗി ചോദിച്ചാൽ അറിയില്ല, എല്ലാം നമ്മൾ ആസ്വദിച്ചു. ശരിക്കും മിനിമം 6 ഡേയ്സ് എങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് കാശ്മീർ എല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ഓടി എത്താൻ പറ്റുള്ളൂ. 4 ദിവസമൊക്കെ വന്നാൽ ഒന്നും കാണാൻ പറ്റില്ല അല്ലേ. മിനിമം 6 ഡേയ്സ്, മാക്സിമം ഒരു 8-10 ഡേയ്സ് വരെ ആയാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഒരു വിന്റർ ടൈം ആയെങ്കിലും നമ്മൾ വിചാരിച്ചിരുന്നു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാൽ കൂടി അതൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ പോയി. നന്നായി സ്നോ കാണാൻ പറ്റി, അതാണ് ഏറ്റവും, സ്നോഫോൾ കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ഈ ഒരു ട്രിപ്പിലെ മെമ്മറബിൾ മൊമെന്റ് അല്ലേ. ശരിക്കും ഈ ഡൽ ലേക്കിലെ ഈ ഒരു സവാരി ഇപ്പോഴും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത്ര ദിവസം നമ്മുടെ വ്ളോഗ്സ് ഒക്കെ കണ്ട് കുറെ കമന്റ്സും എല്ലാവരും നല്ല അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും ഇത്ര ദിവസം വ്ളോഗൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, നിങ്ങൾക്കും നല്ല രീതിയിൽ നിങ്ങൾക്കൊക്കെ ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്ത് തരാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷവും ഒപ്പമുണ്ട് ഈ ഒരു ട്രിപ്പിൻ്റെ കൂടെ. ഈ ട്രിപ്പ് എല്ലാ സീരീസും എല്ലാ എപ്പിസോഡും കാണാനും അതുപോലെ തന്നെ എല്ലാറ്റിനും നന്നായിട്ട് കമൻറ്റ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ നമുക്ക് ഒരാളോടും കൂടി നമുക്ക് താങ്ക്സ് പറയേണ്ടതുണ്ട്, അത് വേറെ ആരുമല്ല നമ്മുടെ നിസാർ ഭായിയാണ്. ഇത്രയും ദിവസം നമ്മളൊപ്പം നടന്ന എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി എല്ലാം കറക്റ്റായിട്ട് ചെയ്തത് നിസാർ ഭായി ആയിരുന്നു. എവിടെയൊക്കെ പോകണം എന്തൊക്കെ പോകണം എന്നെല്ലാം. അപ്പോൾ ഒരു ബിഗ് താങ്ക്സ് നിസാർ ഭായിക്ക്. എന്തോ പറയണമെന്ന് പറഞ്ഞു നമ്മളോട്. ബൈക്ക് ബോലിനേക്കാപ്കോ നിങ്ങളേക്ക് എല്ലാവർക്കും കശ്മീരിലേക്ക് സ്വാഗതം. പാരഡൈസ് ഓൺ എർത്ത് നിങ്ങളെ കാണിക്കാൻ നിങ്ങൾ കത്തിരിക്കും. നന്ദി എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞ് നമ്മുടെ കശ്മീർ ട്രിപ്പ് സീരീസ് ഇവിടെ അവസാനിക്കുന്നു.